ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 17 അല്ലെ? അധ്യായം 17ാമത്തെ അധ്യായം ശ്രദ്ധ വിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമ്മൾ ഇന്നലെ എടുത്ത അധ്യായം ദേവാസുര ഭാവങ്ങൾ ഒന്ന് ഓടിച്ചു പറഞ്ഞിട്ട് നമുക്ക് 17ാമത്തേലേക്ക് കടക്കാം. എന്തായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടത്? ദേവാസുര ഗുണങ്ങള്, ദേവാസുര സ്വഭാവം, അതായത് ദൈവിക ഗുണങ്ങളും ആസുരിക സ്വഭാവങ്ങളും, രണ്ടുപേരുടെ സ്വഭാവങ്ങളെ കുറിച്ച് ഇന്നലെ കണ്ടു. ദൈവിക ഗുണങ്ങളും ആസുരിക ഗുണങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ആസുരിക സ്വഭാവങ്ങള് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ദൈവിക ഗുണങ്ങൾ ഒരു 26 നമ്മൾ കണ്ടു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിൽ അത് ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, വേണ്ടാത്തത് നമ്മൾ കളയണം അല്ലെ, പിന്നെ പോരാത്തത് നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടു അത്. പിന്നെ ആസുരികമായ സ്വഭാവത്തെ കുറിച്ച് നമുക്ക് മനസ്സിലായി. പിന്നെന്താണ്, നമ്മൾ ഈ കലിയുഗത്തില് എല്ലാവരിലും എന്തുണ്ട്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ആസുരികതയെ മാറ്റിക്കളയണം, ദൈവികത്തിലോട്ട് മാറ്റിക്കളയണം അല്ലെ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇന്നലെ 16ാമത്തെ അധ്യായത്തിൽ അത്രയാണ് നമുക്ക് കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലെ. പിന്നെ വേറെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? 16ാമത്തെ ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്തൊക്കെയായിരുന്നു ഉപദേശിച്ചിട്ടുണ്ടായിരുന്നത്? ഭഗവാന്റെ നാമം ജപിക്കണം, ഭക്തിപൂർവം ഭഗവാന്റെ സേവനം ചെയ്യണം, പ്രസാദം സ്വീകരിക്കണം. പ്രസാദം സ്വീകരിക്കണം അല്ലെ. 3 കാര്യങ്ങളാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പറഞ്ഞു, നമ്മൾ പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, മനുഷ്യരുടെ ന്യൂനതകൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഇന്നലത്തെ അധ്യായത്തിലല്ല അത് പറഞ്ഞത്? 4 ന്യൂനതകള്, നമ്മളെ ദോഷങ്ങള് ഏതൊക്കെയായിരുന്നു? വഞ്ചിക്കാനുള്ള പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, പിന്നെന്താണ്? വ്യാമോഹശീലം. പിന്നെ അവരെ കൂട്ടിട്ടല്ലോ പക്വതയില്ലാത്ത ഇന്ദ്രിയങ്ങള്. പക്വതയില്ലാത്ത, പരിപൂർണതയില്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് പിന്നെ നമ്മളെ ഈ മനുഷ്യ സമൂഹത്തിൽ നമുക്ക് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അതിനോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ തരം പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളത് പഠിക്കുക, മനസ്സിലാക്കുക. അതാണ് നമ്മൾ ഇന്നലെ അധ്യായം 16 മെയിൻ ആയിട്ട് നമ്മൾ കണ്ട കാര്യങ്ങൾ അല്ലേ. അതെ, മനസ്സിലായോ? 16ാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് 17ാമത്തെ അധ്യായം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? ശ്രദ്ധിക്കലല്ല, ശ്രദ്ധ വിശ്വാസം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് നമ്മൾ എന്താ കണ്ടിട്ടുണ്ടായിരുന്നത്? നമ്മുടെ എന്താണ് ഇന്നലെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ദേവാസുര ഭാവങ്ങൾ അല്ലെ. ദേവാസുര ഭാവങ്ങൾ നമുക്ക് ആ സ്വഭാവം എങ്ങനെയാ വരുന്നത്? നമ്മൾ പറഞ്ഞു ത്രിഗുണങ്ങളാണ് ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ് അല്ലെ. ത്രിഗുണങ്ങളുമായിട്ട് സംയോഗപ്പെടുമ്പോ നമുക്ക് എന്താണ് വരുന്നത്? അതിനനുസരിച്ച് നമ്മളെ സ്വഭാവം വരും. ആ സ്വഭാവത്തിനനുസരിച്ച്
നമ്മുടെ പ്രവർത്തികൾ വരും. അതനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മം വരുന്നെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ഇതിനനുസരിച്ച് നമുക്ക് എന്തും ഉണ്ടാകും, ഓരോ വിശ്വാസങ്ങൾ രൂപപ്പെടും. നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ ബേസിൽ തന്നെ നമുക്ക് എന്തും വരാം, ഓരോ വിശ്വാസങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാൽ വിശ്വാസമാണ്. അപ്പൊ ഓരോ വിശ്വാസങ്ങളും നമുക്ക് രൂപപ്പെടും. ആ സ്വഭാവത്തിനും ആ ഇതിനനുസരിച്ച് നമ്മളിൽ വിശ്വാസം വരും പലതരത്തിലുള്ള. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന ശ്രദ്ധ വിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ 16ാമത്തെ അധ്യായം വരെ എത്തിയില്ലേ. അപ്പൊ അർജുനൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഏറ്റവും ആധ്യാത്മികത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്, സംശയങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളിലൂടെയാണ് നമ്മൾ എങ്ങോട്ട് പോകുന്നത്, ആത്മീയമായിട്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വേദവ്യാസന്റെ എല്ലാ രചനകളിലും എന്താണ്, ചോദ്യോത്തരങ്ങളാണ്. മഹാഭാരതവും ഭാഗവതവും ഇതൊക്കെ എങ്ങനെയാണ്, ചോദ്യോത്തരങ്ങളാണ് ഇതിലൊക്കെ പറയുന്നത്. കാരണം ചോദിക്കും, ഉത്തരം പറയും. അപ്പൊ അതിലൂടെയാണ് നമ്മൾ എന്താണ്, നമുക്ക് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ സംശയങ്ങള് മാറി നമുക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം, അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ, നമ്മൾ ഈ പറഞ്ഞ തരത്തിലുള്ള ശാസ്ത്രങ്ങളൊന്നും പിന്തുടരാതെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച്, അതായത് സ്വന്തം ഇഷ്ടത്തിന് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എങ്ങനെയായിരിക്കും? സത്വ രജസ് തമോ ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഈ 3 ഗുണങ്ങളിൽ ഏതായിരിക്കും അവരിൽ കാണുന്നത്? അതായത് നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യുന്നത്, ഈ ശാസ്ത്രങ്ങളൊന്നും പിന്തുടരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഈ 3 ഗുണത്തിൽ എവിടെ പെടുന്നാണ് ആരാ ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? സത്വ അനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധാ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, എന്താണ്, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തില് ഓരോ വ്യക്തിയും എന്താണ്, ഓരോ തരത്തിലുള്ള വിശ്വാസം, നമുക്ക് ആർജിച്ച ഗുണങ്ങൾ അനുസരിച്ച് ഏത് ഗുണത്തിലാണോ നമ്മൾ വന്നിരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ ഓരോ വിശ്വാസത്തില് നമ്മൾ എത്താണ് ചെയ്യുന്നത്. ക്ലിയർ ആയി ഞാൻ പറഞ്ഞത്? നമ്മളിൽ ഏത് ഗുണമാണോ ഇരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് നമ്മൾ ഒരു പ്രത്യേക വിശ്വാസത്തെ വളർത്തിയെടുക്കാന്ന് ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി എങ്ങനെയാണ് ആ ഗുണങ്ങൾ പറയുന്നത്? ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം എങ്ങനെയാ വരുന്നത്? യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസഃ പ്രയതാൻ ഭൂതഗണാം ചേന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാദികളെയും ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തരിലും ഏതാണ് വിശ്വാസം നിൽക്കുന്നത്, ഏത് ഗുണമാണോ നിൽക്കുന്നത് ആ ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആരാധന നടത്തുന്നത്. അപ്പോ സ്വാത്വികരായ ജനങ്ങൾ അല്ലെങ്കിൽ സത്വഗുണത്തിലുള്ളവർ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നു. രജോ ഗുണത്തിലുള്ളവര് അസുരന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു. മനസ്സിലാവണ്ടോ? സാത്വികരാരെയാണ് ആരാധിക്കുന്നത്? സാത്വികരായവര് ദേവന്മാരെ, രജോ ഗുണത്തിലുള്ളവർ അസുരന്മാരെ, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പോ ഭഗവാൻ ആരാണ് ആരാധിക്കുന്നത്? ഇതിൽ ഭഗവാനെ പറയുന്നില്ലല്ലോ. ദേവന്മാരെ. ആര്? ഹരേ കൃഷ്ണ. ഭക്തരെയോ ദേവന്മാരും? എനിക്ക് മനസ്സിലായില്ല, എന്ത് പറഞ്ഞത് മാതാജി? ഭഗവാൻ ആരാധിക്കുന്നവര് ഇതില് പറയുന്നുണ്ടോ? സാത്വികന്മാര്. സ്വാത്വികരായിട്ടുള്ളവര് ദേവന്മാരെ ആരാധിക്കുന്നു എന്നാണ് മോളിൽ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് കണ്ടില്ലേ? അതെ. ആ, അപ്പോ ദേവന്മാരെവിടെ പോയി? സോറി, ഭഗവാൻ ആരാധിക്കുന്നവരെവിടെ പോയി? എന്ത് മാതാജി?
വിശുദ്ധ സത്യം. വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം അതായത് നമ്മൾ പറഞ്ഞു 3 ഗുണത്തിനപ്പുറത്തൊരു വാസുദേവാവസ്ഥ. ഓർമ്മയുണ്ടോ? വാസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതായത് അപ്പൊ സാത്വികര് സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെ ആരാധിക്കും, രജോ ഗുണത്തിലുള്ളവർ അസുരന്മാരെ ആരാധിക്കും, തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതങ്ങളെ ആരാധിക്കും, വിശുദ്ധ സത്വത്തിലുള്ളവര് അല്ലെങ്കിൽ വസുദേവ അവസ്ഥയിലുള്ളവർ, അതായത് സാത്വിക ഗുണത്തിനേക്കാളും മുകളിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാൻ ആരാധിക്കുന്നവര് സത്വഗുണത്തിനും മുകളിലുള്ള, സത്വഗുണത്തിനും നമുക്കറിയാം സത്വഗുണം ശരിക്കും ബന്ധിക്കുകയാണ് നമ്മൾ അല്ലെ. ഗുണം എങ്ങനെയാണ്? അത് സത്വഗുണം നമ്മളെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്ന സത്വഗുണം. ആ സത്വഗുണത്തിനേക്കാളും മുകളിലെത്തണം നമ്മൾ. സാത്വികരേക്കാളും മുകളിൽ എത്തിയാല് വിശുദ്ധ സത്വത്തിലെത്തും. ആ വിശുദ്ധ സത്വത്തിൽ, അത് ശുദ്ധ ഭക്തന്മാരാണ് ആ ലെവലിൽ എത്തുന്നത്. അപ്പൊ വിശുദ്ധ സത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആരാധിക്കാൻ സാധിക്കും? ദേവന്മാരെ ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവര് വിശുദ്ധ സത്വത്തിലുള്ളവരായിരിക്കും ഭഗവാനെ ആരാധിക്കുന്നവര്. അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യോക്തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. അപ്പൊ എങ്ങനെയുള്ളവരാണ് അസുരന്മാരെന്ന് പറയുന്നത്? കാമം, ആസക്തി ഇതുകൊണ്ട് പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തെ തന്നെ എന്താ പറയാ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിക്കുക. അങ്ങനെ ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമല്ലാതെ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുക. അത്തരത്തിലുള്ള വ്യക്തികൾ ആരാണ്? അസുരന്മാരാണ്. ഇപ്പൊ നമുക്ക് ഈ പിക്ചറിൽ കാണാം അല്ലെ, തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് എന്താ ചെയ്യണത്? തപസ് അനുഷ്ഠിക്കുകയാണ്. ഇങ്ങനെയൊക്കെ തപസ് ചെയ്യുന്നത് എന്താണ്? മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ ഇതിനൊന്നും അനുകൂലിക്കുന്നില്ല. ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള തപസ്സുകളൊക്കെ എന്താണ്? നമ്മള് സ്വയം നശിപ്പിക്കുകയാണ്, ശരീരത്തെ നശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പരമാത്മാവിനെ ദ്രോഹിക്കുക. അങ്ങനെ ചെയ്യുന്ന തപസ്സുകളാണ് ഇത് ശാസ്ത്രത്തിൽ പറയാത്ത പ്രകാരത്തിലുള്ളത്. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? അസുരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അതുമാത്രമല്ല യജ്ഞം, ദാനം, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ഈ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. എന്താ പറയണത്? ഇനി മനുഷ്യർക്ക് ഈ നമ്മളിപ്പോ ആരാധനയുടെ കാര്യം പറഞ്ഞു അല്ലെ, ആരാധനയുടെ കാര്യത്തിൽ മാത്രമല്ല ഭക്ഷണ വിഷയത്തിലും എന്തുണ്ട്? ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. പിന്നെ യജ്ഞം, ദാനം, തപസ്. അപ്പൊ ഭക്ഷണം, യജ്ഞം, ദാനം, തപസ് ഇതും എന്തനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും? നമ്മളെ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. സത്ത്, രജോ, തമോ ഗുണത്തിനനുസരിച്ച് നമ്മളെ ഭക്ഷണത്തിലും യജ്ഞങ്ങള്, ദാനം, തപസ് ഇതിലൊക്കെ നമുക്ക് വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് ഇനി കേട്ടുകൊള്ളാനാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. എന്തെങ്കിലും പറഞ്ഞോ ആരെങ്കിലും ഇതിന്റെ ഇടയില്? ഹരേ കൃഷ്ണ. ഇല്ല അല്ലെ? ഇല്ല. ഇനി ഫസ്റ്റ് എന്തിനെ കുറിച്ച്? ഭക്ഷണത്തെ കുറിച്ചാ പറയണത് ഇനി. അപ്പൊ ഇനി ഓരോന്നോരോന്ന് പറയാണ്. ഫസ്റ്റ് ഭക്ഷണത്തെ കുറിച്ച് പറയാണ്. ആയു സത്തോ ബലാരോഗ്യ സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധാ സ്ഥിരാഹൃത്യ ആഹാര സ്വാത്വികാ പ്രിയഃ. എന്താ പറഞ്ഞ? ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വവും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ഫലം നൽകുന്നത്, ആരോഗ്യം, സന്തുഷ്ടിയും സംതൃപ്തിയും നൽകുന്നത്, പിന്നെ രസവത്തായിട്ടുള്ളത്, ടേസ്റ്റ് ഉള്ളത്, പിന്നെ പ്രീതികരവും നമുക്ക് അത് ഒരു പ്രീതി നൽകുന്നത്, പിന്നെ സ്നിഗ്ധമായിട്ടുള്ളത്, ആവശ്യത്തിന് കൊഴുപ്പുള്ള ഭക്ഷണങ്ങള്, അങ്ങനെ ആസ്വദിക്കാൻ സാധിക്കുന്ന ആഹാരങ്ങളാണ് ആർക്കിഷ്ടം? സാത്വിക സ്വഭാവിക്ക് ഇഷ്ടം. അതായത് ശരീരത്തിന് ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്.
ഇത്തരത്തിലുള്ള ഭക്ഷണം. ഇത് ഇസ്കോണില് ഭഗവാന് നമ്മൾ പറഞ്ഞില്ലേ പ്രസാദം കഴിക്കണം എന്ന് പറഞ്ഞ ഭഗവാന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭഗവാന് പ്രസാദാക്കാനായിട്ട് നിവേദിക്കാനായിട്ട് നമ്മൾ വെക്കുന്ന ഒരു രീതിയാണിത്. നമ്മൾ ഓരോ പാത്രത്തിലും ഒരുമിച്ചല്ല ഓരോരോ പാത്രങ്ങളിലും നമ്മൾ എങ്ങനെയാണോ കഴിക്കുന്നത് അതേ രീതിയിലാണ് നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടത്. അപ്പൊ നമ്മള് ഓരോന്നും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ എന്തിട്ടിട്ട് വേണം? ഒരു തുളസിയില ഇട്ടിട്ട് വേണം കൊടുക്കാൻ. കാരണം തുളസി മഹാറാണിയാണ്, തുളസിറാം മഹാറാണിയുടെ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയാണ് തുളസി മഹാറാണി. അപ്പൊ തുളസിയില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ISI മുദ്ര വയ്ക്കുന്ന പോലെയാണ്. തുളസിയില ഇട്ട് കഴിഞ്ഞാലാണ് ഭഗവാൻ അത് സ്വീകരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ തുളസി ഇല വെച്ചിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത് മാത്രം. അടുത്തത് കട്മള ലവണ തീഷ്ണ വൃക്ഷവിദാഹിനഃ ആഹാര രാജസശ്രേഷ്ഠ ദുഃഖ ശോകാമയപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ സാത്വികം കണ്ടു, ഇനി രാജസികം പറയാണ്. കയ്പുള്ളത്, പുളിപ്പുള്ളത്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച, ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പൊ ഇത്തരത്തിലുള്ള അപ്പൊ നമ്മൾ കയ്പ് എന്ന് പറയുന്നത് കയ്പയ്ക്കൊന്നല്ല, പാവയ്ക്കല്ല ഉദ്ദേശിക്കുന്നത്. കയ്പ് രസമുള്ള ഭക്ഷണം, പുളിപ്പുള്ളത്, എല്ലാത്തിന്റെയും എക്സ്ട്രീം ആയിരിക്കും ഇവര്. നല്ല കയ്പ്, നല്ല പുളിപ്പ്, ഉപ്പ്, അതുപോലെ തന്നെ നല്ല ചൂട്, നല്ല എരിവ്, അങ്ങനത്തെ ഒക്കെ ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അത്തരം ഭക്ഷണങ്ങൾ എന്താണ്? നമുക്ക് ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിതെളിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ലെ. കുറെ എരിവ് കഴിച്ചു കഴിഞ്ഞാൽ, കുറെ പുളി കഴിച്ചതൊക്കെ നമ്മളെ എഫക്ട് ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് രാജസിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. കണ്ടില്ലേ, മുളക് കടിച്ച് കഴിക്കുന്നത്, ഇതൊക്കെ രാജസിക സ്വഭാവത്തിൽ വരുന്നതാണ്. അടുത്തത് യാതയാമം ഗതരസം പൂതി പരീക്ഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. ഇനി 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ എത്തരത്തിലുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂറിന് മുന്നേ പാകം ചെയ്ത ഭക്ഷണം, സ്വാദ് നഷ്ടപ്പെട്ട ഭക്ഷണം, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്ത, അതായത് അഴുകിയ ഭക്ഷണം നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത് പറയാം. അപ്പൊ 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? അതായത് 3 മണി നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? പഴകിയ ഭക്ഷണം കഴിക്കുന്നു. അല്ല, 3 മണിക്കൂർ മുന്നെന്ന് വെച്ചാൽ പഴകിയിട്ടുണ്ടാവും. നമ്മളിപ്പോ രാവിലെ ചോറ് വെച്ച് കഴിഞ്ഞാല് ഒരു 9 മണി തണുത്തതായിരിക്കും അല്ലെ? അല്ല, തണുത്തെന്നല്ല. അപ്പൊ 3 മണിക്കൂർ മുന്നെന്ന് പറയാൻ കാരണം എന്താണ് ശരിക്കും? അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരോഗ്യമൊക്കെ ഉണ്ടാകാൻ, ഊർജം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അല്ലെ. അപ്പൊ ആ ഭക്ഷണത്തിന്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പം എന്താണ്? ഊർജം കിട്ടാൻ വേണ്ടി, നമുക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഗുണം എത്ര സമയമാണ് നിൽക്കുന്നത്? 3 മണിക്കൂറാണ് ഒരു ഭക്ഷണത്തിന്റെ ഊർജം കിട്ടാൻ നമുക്ക്. അത് പിന്നെ നമുക്ക് സമയം ലേറ്റ് ആവും തോറും എന്ത് സംഭവിക്കാണ്? അതിന് കിട്ടേണ്ടായ ഒരു ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും നമുക്ക്. ഇപ്പൊ നമ്മൾ രാവിലെ ഒരു 8 മണിക്ക് ചോറ് വെച്ചിട്ട് നമ്മൾ 1 മണിക്ക് 2 മണിക്ക് കഴിക്കണമെന്ന് വിചാരിക്കും. അപ്പൊ നമ്മളത് എന്തിനു മാത്രം കഴിക്കുന്നത്? നമ്മളെ വിശപ്പ് മാറാൻ വേണ്ടി മാത്രമേ ആകുന്നുള്ളത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ഒരു ഊർജം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അതിന്റെ ഒരു ഗുണം, ക്വാളിറ്റി അത് കുറഞ്ഞുകൊണ്ടിരിക്കും. സമയം മാറുന്നതിനനുസരിച്ച് ആ ഭക്ഷണത്തിന്റെ ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് 3 മണിക്കൂർ മുമ്പ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്ക് അറിയാൻ സാധിക്കും. നമ്മള് അവിടെയൊക്കെ എങ്ങനെയാണ് അവർ കഴിക്കുന്നതിന് കുറച്ച് സമയം മുന്നേ പോയിട്ടാണ് കിച്ചണിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അറിയുണ്ടാവില്ലേ? നോർത്ത് ഇന്ത്യയിൽ നിന്നവർക്കൊക്കെ അറിയാൻ സാധിക്കും. അറിയോ? ഉണ്ടോ ആരെങ്കിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നത്? ശരിയാ, അതെ അതെ, അങ്ങനെ തന്നെ. അവരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെയാ ഉണ്ടാക്കി കഴിക്കുന്നത്. അവരുണ്ടാക്കി അങ്ങനെ അവര് അപ്പൊ തന്നെ ഭഗവാൻ ഓഫർ ചെയ്യാണെങ്കിൽ ഓഫർ ചെയ്ത്, അല്ലെങ്കിൽ അവര് അപ്പൊ തന്നെ കഴിക്കും. അതായത് നമ്മളെ പോലെ രാവിലെ തന്നെ ഉണ്ടാക്കി നമ്മൾ ഉച്ചയ്ക്കോ വൈകുന്നേരം കഴിക്കേണ്ട ഒരു സിസ്റ്റം അല്ല നോർത്ത് ഇന്ത്യയിൽ. നമ്മളെ നാട്ടിലാണ് ഇങ്ങനത്തെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ പൊതുവെ നോർത്ത് ഇന്ത്യൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരാണല്ലോ. എന്താ പറയാ, ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ് കുറെ അല്ലെ നോർത്ത് ഇന്ത്യൻസ്. നമുക്കറിയാവുന്നതാണല്ലേ, പൂജ കാര്യങ്ങള് എല്ലാതും കുറച്ച്
നല്ല രീതിയിൽ ചെയ്യുന്നവരാണ്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് അവർ ചെയ്യുക. കാരണം ഇപ്പൊ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു, അത് കഴിഞ്ഞ കിച്ചണിൽ അവർ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഒരു 11:30-12 മണി ആകുമ്പോഴായിരിക്കും അവർ കിച്ചണിൽ കയറുക. അതിനുശേഷം അവര് ഉച്ചയ്ക്കുള്ള ചോറ് കറികളൊക്കെ ഉണ്ടാക്കും, അത് കഴിച്ചു, അത് കഴിഞ്ഞു. പിന്നെ അതാണ് അവരുടെ ഒരു സിസ്റ്റം. നമ്മളെ പോലെ രാവിലെ തന്നെ എല്ലാം വെച്ച് അടുക്കള കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കയറി അങ്ങനെയല്ല അവർ ചെയ്യാത്. അപ്പൊ അത് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാല്, നമ്മൾ കഴിക്കുന്നതിനേക്കാളും കുറച്ച് മുന്നേ, അതായത് ഇപ്പൊ 3 മണിക്കൂർ മുന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ ഏകദേശം. നമ്മൾ ഇപ്പൊ 1 മണിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മളൊരു 11:30 ഒക്കെ ആകുമ്പോൾ ചെന്നിട്ടായിരിക്കണം നമ്മൾ ചോറ് വെക്കേണ്ടതും കറികൾ ഉണ്ടാക്കേണ്ടതും ഒക്കെ. പക്ഷെ നമ്മള് ഫസ്റ്റ് രാവിലെ തന്നെ എണീറ്റ് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുക ചോറ് വെക്കുക എന്നുള്ളത് അല്ലെ. എല്ലാ വീട്ടിലും പണ്ടത്തെ ഒരു സിസ്റ്റം അങ്ങനെയാണല്ലോ ഏകദേശം. കാരണം ഇപ്പൊ വിറകിന്റെ അടപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ ചോറിന് തീ കൂട്ടി അത് ചെയ്തിട്ടാണ് പിന്നുള്ള പണികളൊക്കെ തുടങ്ങുന്നുണ്ടാവുക അല്ലേ. നമ്മളൊക്കെ ഒരു പഴയൊരു സിസ്റ്റം അങ്ങനെയായിരുന്നു നമ്മളൊക്കെ നാട്ടിൽ. ഇപ്പൊ എനിക്കറിയില്ല എങ്ങനെയാന്നുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെ. അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ ആ ചെയ്യുന്നതിലൊരു മിസ്റ്റേക്ക് അതാ പറയുന്നത്. ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതെ അതെ, കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. പുറത്തു പോയവരൊക്കെ മാറിയിട്ടുണ്ടാവും. പുറത്തു പോണവരൊക്കെ മാറും. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോണവർക്കൊക്കെ അതിന് മാറ്റം വരും. കാരണം വെച്ചാൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വിറകടപ്പൊന്നും ഇല്ലാണ്ടാവുമ്പോ പിന്നെ നമ്മൾ രാവിലെ തന്നെ ചോറൊന്നും ഒരാളും വെക്കില്ല. പിന്നെ അല്ലേ, അപ്പൊ നമ്മള് കുക്കറിലായിരിക്കും അല്ലെങ്കിൽ നമ്മൾ കലത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മുടെ നാട്ടിലൊരു രീതി അങ്ങനെയാണ് അധികം കണ്ടിട്ടുള്ളത്. ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ അത് നമ്മൾ എന്തിലേക്ക് പോകുന്ന താമസ സ്വഭാവത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ മാറുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്ഷണം അത്രയും ലേറ്റ് ആയിട്ട് നമ്മൾ വെക്കാതെ ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കാനായിട്ട് ചെയ്യുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഗുണങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. താമസ സ്വഭാവികള് അങ്ങനെയായിരിക്കും. ഇനി അപ്പൊ 3 നമ്മുടെ സ്വഭാവം എന്താണ്? ഭക്ഷണത്തിന്റെ പറഞ്ഞു. സത്വഗുണം, രജോഗുണം, തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണങ്ങൾ എങ്ങനെയാണ്? സാത്വികര് നല്ല ശരീരത്തിന് ഗുണം ഉണ്ടാവുന്ന ഓജസ്സും തേജസ്സും കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നു. രജോ ഗുണത്തിലുള്ളവര് എല്ലാത്തിന്റെ എക്സ്ട്രീം ആയിട്ടുള്ളത്, ഭയങ്കര എരിവുള്ളത്, പുളിപ്പ്, കയ്പ് ഒക്കെ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. താമസ സ്വഭാവികള് എങ്ങനെയാണ് പറഞ്ഞത്? താമസ സ്വഭാവികള് 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, പിന്നെ ഉച്ഛിഷ്ടം, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ആര്? താമസ സ്വഭാവികള്. ഇപ്പൊ നമ്മൾ എന്തിനെ കുറിച്ച് പറഞ്ഞ? ഭക്ഷണ കാര്യത്തിൽ പറഞ്ഞു. ഇനി യജ്ഞത്തെ കുറിച്ച് പറയാണ്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. ഈ സാത്വികമായ യജ്ഞത്തെ കുറിച്ച് പറയാണ്. ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാം. അപ്പൊ യജ്ഞങ്ങളില് ഫലം ഉദ്ദേശിക്കാതെ ശ്രദ്ധയോടുകൂടി വേദങ്ങളിൽ പറയുന്ന പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥാമപി ചൈവ യത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്തോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന യജ്ഞമാണ് എന്ത്? രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. നമ്മളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. അപ്പൊ ഭൗതികമായ പ്രയോജനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഭൗതിക ലോകത്ത് സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? രാജസികമായ യജ്ഞമാണ്. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്താൽ അത് സാത്വികമായി. ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഗർവ് കാട്ടാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് രാജസിക യജ്ഞമായി. ഇനിയോ വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. ഇനി വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്യുന്ന, വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളത്. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എങ്ങനെയാണ്? വേദങ്ങളിൽ പറയുന്ന പ്രകാരം ആയിരിക്കില്ല നമ്മൾ അത് ചെയ്യുന്നത്. പിന്നെ പ്രസാദ വിതരണം ചെയ്യുണ്ടാവില്ല, പിന്നെ മന്ത്രോച്ചാരണങ്ങൾ ഉണ്ടാവില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നുണ്ടാവില്ല, പിന്നെ ഏറ്റവും കാര്യം വിശ്വാസം ഉണ്ടാവില്ല. അതായത് ആരെങ്കിലും പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക,
ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മളെ ഏതെങ്കിലും മക്കള് അവർക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ നമ്മളെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ളതാണ് എന്ന് പറയാം നമുക്ക്. അങ്ങനത്തെ അതായത് പിന്നെ വേദങ്ങൾ പറയുന്നത് അനുസരിക്കാതെ പ്രസാദ വിതരണം ചെയ്യാതെ നമ്മള് യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ്? പ്രസാദമൊക്കെ ഉണ്ടാവും. ആ പ്രസാദം നമ്മൾ എന്ത് ചെയ്യണം? എത്രയോ പേർക്ക് പ്രസാദം വിതരണം ചെയ്തു കൊടുക്കണോ അത്ര നല്ലതാണ് പറയണത്. പ്രസാദം എത്രയോ പേർക്ക് പ്രസാദേ സർവ്വ ദുഃഖാന എന്ന് പറഞ്ഞ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കാനും പ്രസാദം കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്താ, നമുക്ക് പ്രസാദം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു നുള്ളായാലും നമ്മള് എത്രയോ പേർക്ക് നമ്മള് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് പ്രസാദം കൊടുക്കുന്നത്. ആ പ്രസാദം വിതരണം ചെയ്യാതെ പിന്നെ മന്ത്രോച്ചാരണങ്ങളില് നമ്മൾ യജ്ഞങ്ങളിൽ മന്ത്രോച്ചാരണങ്ങളൊക്കെ ഉണ്ടാവും, അത് ചെയ്യാതെ പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണ്? ആ പൂജാരിക്ക് നമ്മൾ എന്ത് കൊടുക്കണം? ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുക്കാതെയും നമുക്ക് വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനത്തുള്ള യജ്ഞമാണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. അപ്പൊ 3 തരത്തില് യജ്ഞത്തെ കുറിച്ച് നമ്മള് കണ്ടു. ഇനി തപസ്സുകളെ കുറിച്ച് പറയാണ്. എന്താണ് പറയുക? ആദ്യം തന്നെ 3 തരം തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യ മഹിംസാച്ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് എന്താണ് പറയുന്നത്? ബ്രാഹ്മണൻ, പരമപുരുഷൻ അതായത് ഭഗവാൻ, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാര്, ആധ്യാത്മികാചാര്യന്മാര്, മാതാപിതാക്കള്, ഇങ്ങനെ ഉന്നത ലെവൽ ഉയർന്ന വരെ ആരാധിക്കുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ എന്തിൽ വരാണ്? ശാരീരികമായ തപസ്സില് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശാരീരിക തപസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദേവന്മാരെ അല്ലെങ്കിൽ ഭഗവാനെ, അതുപോലെ തന്നെ ബ്രാഹ്മണന്മാര്, ആധ്യാത്മിക ആചാര്യന്മാര്, മാതാപിതാക്കൾ ഇവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആദരിക്കണം. അത് പിന്നെ നമുക്ക് പിന്നെ പെരുമാറ്റത്തിൽ നമുക്ക് ലാളിത്യം ഉണ്ടാകുക, ഇതൊക്കെ നമ്മൾ ഇന്ന് ബ്രഹ്മചര്യം പാലിക്കുക, അഹിംസ, ഇതൊക്കെ ദേഹശുദ്ധി വരുത്തുക, ഇതൊക്കെ ഏത് തപസ്സാണ്? ശാരീരികമായിട്ടുള്ള തപസ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ പറയുന്നത്? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. ഇനി വാഗ്മയ തപസ്. വാഗ്മയ തപസ് എന്ന് വെച്ചാൽ സത്യമായിരിക്കണം നമ്മൾ പറയേണ്ടത്, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരവുമായിട്ടുള്ള സംഭാഷണം, പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഒക്കെ ഇതിൽ വരും? വാഗ്മയ തപസ്സിൽ വരും. വാഗ്മയ തപസ് എന്ന് പറയാ നമ്മൾ സത്യം പറയാൻ പാടുള്ളൂ, പിന്നെ അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കണം, മറ്റുള്ളവർക്ക് ഗുണകരമായതായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, അവർക്ക് ഒരു തരത്തിലുള്ള വിഷമങ്ങളോ ടെൻഷനുകളോ ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാകരുത്, പിന്നെ ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കണം. പിന്നെ അങ്ങനത്തെ സംഭാഷണങ്ങൾ നമുക്ക് എന്തിൽ പറയാം? വാഗ്മയ തപസ്. പിന്നെ മന്ത്രോച്ചാരണം എന്തിലാണ് വരുന്നത്? വാഗ്മയ തപസ്സിലാണ് വരുന്നത്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാല് മറ്റുള്ളവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ സത്യം പറയാ, അത് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്കും പറയുന്നവർക്കും അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾക്കെങ്കിലും അത് ഗുണം ഉണ്ടായിരിക്കണം. അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, പറയുന്ന വ്യക്തിക്കും അതുകൊണ്ട് ഗുണമില്ല, കേൾക്കുന്ന ഒരാൾക്കും ഗുണമില്ലെങ്കിൽ നമുക്കൊരു കാര്യം പറയേണ്ട ആവശ്യം തന്നെ ഇല്ല അല്ലെ? അങ്ങനത്തെ സംസാരം എന്താണ്? അത് വേണ്ടാത്തതാണ്. പക്ഷെ കേൾക്കുന്ന ആൾക്കോ പറയുന്ന ആൾക്കോ ഗുണം ഉണ്ടാകുന്ന രീതിയിൽ, പിന്നെ ഹിതകരമായ സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഒക്കെ എന്തിൽ വരുന്നതാണ്? വാഗ്മയ തപസ് വരുന്നതാണ്. ഇനി മാനസിക തപസ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവിനിഗ്രഹ സ്വഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസികമായ തപസ്സിൽ വരുന്നത്. മാനസികമായ തപസ്സില് സംതൃപ്തി ഉണ്ടാവണം, നമ്മൾ സൗമ്യത, മൗനം, ആത്മസംയമനം ഇതൊക്കെയാണ് നമ്മുടെ മാനസികമായ തപസ്സിൽ വരുന്നത്. അപ്പൊ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി അത് നമുക്ക് എന്തിൽ പറയാം? മാനസിക തപസ്സില് പറയാനായിട്ട് സാധിക്കും. അതായത് മനസ്സിനെ നമുക്ക് എന്ത് ചെയ്യണം? ഈ കാപ്പട്യങ്ങളിൽ നിന്ന് നമ്മള് മുക്തമാക്കണം, എല്ലാ ജീവജാലങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഇതിൽ പറയുന്നത് ഈ മാനസിക തപസ്സില് എന്ന് പറയുന്നത്. മാനസിക തപസ്സിൽ വരുന്നത്. അതില് മൗനം പറയുന്നത് മിണ്ടാതിരിക്കാന്നല്ല നമ്മൾ അർത്ഥാക്കുന്നത്,
ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാചാലരായിരിക്കണം. ഭൗതികമായ വിഷയങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ബന്ധമില്ലാത്ത, നമുക്ക് ഗുണകരമല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, മൗനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തപസ് 3 തരത്തിൽ നമ്മൾ കണ്ടു. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. ഇനി ഓരോ തപസ്സും, ആ തപസ് സാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടും പറയാണ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരഹി അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സാത്വികമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള 3 തപസ്, ശാരീരികം, വാഗ്മയം, മാനസികം, ഈ 3 തപസ്സുകള് വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം ചെയ്തു പോരാണെങ്കിൽ എന്താണ്, അത് സാത്വികമാണെന്ന് പറയാം. അപ്പൊ നമ്മൾ ആ 3 തരത്തിലുള്ള തപസ്സുകള് ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് സാത്വിക തപസ് എന്ന് പറയാം. സത്കാരമാന പൂജാർത്ഥം തപോധംബേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് എന്താണ്, അത് രാജസികമായിട്ടുള്ളതാണ്, അത് ക്ഷണികമാണ്, അനിശ്ചിതവുമായിട്ടുള്ളതാണ്. അപ്പോ ബഹുമതി കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആകർഷിക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്സുകളൊക്കെ നമുക്ക് പറയുന്നത് രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ രാജസിക തപസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ആകർഷിക്കാനായിട്ട് ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതായത് ചില രാജഗുണ പ്രധാനികളായിട്ടുള്ള വ്യക്തികൾ എങ്ങനെ ചെയ്യും, പൂജിപ്പിക്കുക. നമുക്കറിയാലോ, ആൾ ദൈവങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, അത് അവര് എന്ത് ചെയ്യണം, അവരെ കാല് കഴുകിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന, അതൊക്കെ ചെയ്യുന്ന നമുക്ക് ഇതിൽ പറയാം ഈ രജോ ഗുണത്തിന്റെ രാജസിക തപസ്സില് വരുന്നതാണ്. അടുത്തത് മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്രമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പോ ഇനി തമോ ഗുണത്തിലുള്ള തപസ് എങ്ങനെയാണ്, മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്, തമോ ഗുണത്തിലുള്ള തപസ്. അതായത് ഹിരണ്യകശിപു അല്ലെ, ഹിരണ്യകശിപു എന്തിനാണ് വരം മേടിച്ചത്, ദേവന്മാരെ ഉപദ്രവിക്കാനായിട്ട് അല്ലെ, ഹിരണ്യകശിപു. പിന്നെ കുറെ കംസൻ അല്ലെ, അവരൊക്കെ വരം നേടിയിട്ടുള്ളവരാണ്. എന്തിനാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി. അസുരന്മാര് കുറെ അങ്ങനെ ചെയ്തവരുണ്ട്. അപ്പൊ അതൊക്കെ ഏത് ഗുണത്തിൽ വരുന്നതാണ്, തമോ ഗുണ പ്രധാനത്തിൽ വരുന്ന തപസ്സുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 തരത്തിലുള്ള തപസ്സുകൾ കണ്ടു. അതിന്റെ നമ്മള് സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള രീതിയിൽ നമ്മള് തപസ് കണ്ടു. ഇനി എന്തിനെ കുറിച്ചാ പറയുന്നത്, ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ദാതവ്യമിതി യത്ഥാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സാത്വികം സ്മൃതം. എന്താ പറയുന്നത്, കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ഛ കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമായിട്ടുള്ളത്. അപ്പൊ സാത്വികമായ ദാനം എന്ന് പറയുന്നത് എങ്ങനെയാണ്, കർത്തവ്യ ബോധത്തോടെ നമ്മള് ചെയ്യേണ്ടതാണെന്നുള്ള ഒരു ബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എങ്ങനെയായിരിക്കണം, ഒന്നാമത് ഉചിതമായ സ്ഥലത്ത് വെച്ചായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ അത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, നമ്മൾ അർഹിക്കുന്ന വ്യക്തികൾക്കായിരിക്കണം കൊടുക്കേണ്ടത്. ദാനം കൊടുക്കേണ്ടത് നമ്മൾ എങ്ങനെയായിരിക്കണം, അതിന് യോഗ്യതയുള്ളവർക്കായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാത്തവർക്ക് നമ്മൾ എന്ത് കൊടുക്കാൻ പാടില്ല, ദാനം ചെയ്യാൻ പാടില്ല. അത്തരത്തിലുള്ള ദാനം എന്താണ്, സാത്വികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പുണ്യസ്ഥലങ്ങളിൽ വെച്ച്, അമ്പലങ്ങളിലൊക്കെ വെച്ചിട്ട് ദാനം ചെയ്താൽ എന്താണ്, ക്ഷേത്രങ്ങളിലൊക്കെ വെച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉചിതമായ സ്ഥലമാണെന്ന് പറയാം. പിന്നെ ഇപ്പൊ ദരിദ്രരായ വ്യക്തികൾക്ക് ദാനം കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് 100% ഉചിതമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്, ആ ദരിദ്രനായ വ്യക്തി അതിന് അർഹതയുണ്ടോ ഇല്ല എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ദാനം കൊടുക്കാനായിട്ട്. അതാണ് പറയുന്നത്, ഓരോരുത്തർക്ക് കൊടുക്കുമ്പോ ആ അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം കൊടുക്കേണ്ടത്. ഇവിടെ നന്ദ മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ
അവതാരത്തിന് ശേഷം അല്ലെ എല്ലാവർക്കും ദാനം കൊടുത്തു. അതെന്താണ്? സാത്വികമായിട്ടുള്ള ദാനമാണ്. പിന്നെന്താണ്? യത്തത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. എന്തെങ്കിലും ഫലം ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനമാണ് എന്ത്? രാജസികമായിട്ടുള്ളത്. ഇപ്പൊ നമ്മളതിന് ഫലം ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നുണ്ട്, നമ്മളെ പൂർണ്ണ സമ്മതവുമില്ല, നമുക്ക് ഫുള്ള് ഇഷ്ടണ്ടായിട്ട് കൊടുക്കണതല്ല, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടായിരിക്കും നമ്മൾ അത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് എങ്ങനെയുള്ള ദാനമാണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അദേശകാല യഥാനം പാത്രേ പശ്ചാധീയതേ അസത്കൃതം അവജ്ഞാതം തത്താമാസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയും അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പോ ഇനി താമസികമായിട്ടുള്ള ദാനത്തെ കുറിച്ച് പറയാണ്. അതെങ്ങനെയാണ് പറഞ്ഞത്? ഒന്നാമത്തെ പറയുന്നത് 2 തരത്തിൽ പറയുന്നുണ്ട് ഇവിടെ. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകുക. നമ്മള് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, ഉചിതമല്ലാത്ത സമയത്ത് നമ്മൾ കൊടുക്കുന്ന ദാനം. അതുപോലെ തന്നെ ശുദ്ധമല്ലാത്ത സ്ഥലത്ത് കൊടുക്കുക, നമ്മൾ അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുക. അർഹതയില്ലാത്തവർക്ക് കൊടുക്കുക, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം എന്താണ്? ആദരം കൂടാതെ. പിന്നെന്താണ് പറഞ്ഞത്? അർഹതയില്ലാത്തവർക്ക് കൊടുക്കുക, അത് താമസികമായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഉചിതമല്ലാത്ത സ്ഥലത്ത് അനർഹരായവർക്ക് അവിശുദ്ധ സ്ഥലത്ത് നൽകുന്നത്. അപ്പൊ നമ്മൾ ലഹരി ഉപയോഗിക്കാനായിട്ട്, ചൂതുകളിക്ക് വേണ്ടി ഒക്കെ നമ്മൾ അറിയാതെ കൊടുത്തു പോകുന്ന ദാനങ്ങള് അതെന്താണ്? താമസികമായിട്ടുള്ള ദാനത്തിൽ വരും. പിന്നെ അർഹതയുള്ളവർക്ക് ആദരം കൂടാതെ കൊടുക്കുക. അതായത് ശരിക്കും നമ്മൾ ദാനം കൊടുക്കേണ്ടത് ആർക്കാണ്? നമ്മളെ ഇതനുസരിച്ച് നമ്മൾ എങ്ങനെയുള്ളവർക്കാണ് ദാനം കൊടുക്കേണ്ടത്? സന്യാസി വര്യന്മാർക്ക് അല്ലെ? അങ്ങനെയുള്ളവർക്കൊക്കെയാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. സന്യാസി വര്യന്മാർക്ക് നമ്മൾ പറയില്ലേ, ഭിക്ഷ യാചിച്ച് അല്ലെങ്കിൽ സ്വീകരിച്ച് ജീവിക്കേണ്ട ഒരു വിഭാഗം ഉണ്ടല്ലോ നമ്മൾ പറയണത്. നമ്മളെ വർണ്ണാശ്രമത്തില് പറയുന്നുണ്ട്, 4 ആശ്രമത്തില് സന്യാസത്തിലുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യണം? ദാനം കൊടുക്കേണ്ടതാണ് അല്ലെ? പിന്നെ വാനപ്രസ്ഥത്തിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ അതില് അതായത് ഭഗവാന്റെ കാര്യങ്ങള് ചെയ്തു പോകുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യണം? ദാനം ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം ചെയ്യാണ്. പക്ഷെ അവരെ നമ്മള് ആദരിക്കാതെയാണ് കൊടുക്കുന്നതെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ആദരം കാണിച്ചു കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് ആര്? ഇപ്പൊ നമ്മള് എന്താ പറയാ, 4 ആശ്രമങ്ങളിലെ സന്യാസിമാരെ തന്നെ എടുത്തുള്ളൂ. ശരിക്കും ഒരു സന്യാസി, ഒരു വൈഷ്ണവ സന്യാസിയെ നമ്മൾ എന്താണ് ആദരത്തോടു കൂടിയായിരിക്കണം നമ്മൾ അവർക്ക് ദാനം കൊടുക്കേണ്ടത്. കാരണം അവരുടെ ജീവിതം തന്നെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചവരാണ് അവര്. ഒന്ന്. രണ്ടാമത്തെ കാറ്റഗറി നമ്മൾ പറഞ്ഞത് അനർഹരായവർക്ക് ആദരത്തോടു കൂടി. അതായത് രണ്ടാമത്തേത് പറയുമ്പോ നമ്മള് എന്താ പറയാ, നമ്മളിപ്പോ ദാനം കൊടുക്കേണ്ടത് എങ്ങനെയുള്ളവർക്കാണ്? സന്യാസിമാർക്കാണെന്ന് പറയാം. അതല്ലാതെ സാധാരണ ഒരു വ്യക്തിക്ക് നമ്മൾ ദാനം കൊടുക്കാണ്. പക്ഷെ ആ വ്യക്തിക്ക് ആ ദാനത്തിനുള്ള യാതൊരു അർഹതയില്ലെങ്കിൽ അതെന്താണ്? അതാണ് അർഹതയില്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുന്ന ദാനം. ഉള്ളവരെ ആദരവില്ലാതെ കൊടുക്കുന്നത്. അർഹതയുള്ളവർക്ക് നമ്മൾ ആദരവ് കൊടുക്കാതെ, ചിലപ്പോ നമുക്ക് ആ സന്യാസിയെ കാണുമ്പോൾ നമുക്ക് പിടിക്കാതെ, നമുക്ക് ഇഷ്ടമില്ല, നമ്മളപ്പോ ഒരു ബഹുമാനമില്ലാതെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അതെന്താണ്? താമസികത്തിലാണ് വരുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? അർഹതയുള്ളവർക്ക് ആദരവ് കാണിക്കാതെ കൊടുക്കുന്നതും അർഹതയില്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുന്ന ദാനം, അത് രണ്ടും എന്താണ്? താമസികത്തിൽ പോകുന്നതാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം? ഹരേ കൃഷ്ണ. രണ്ട് തരത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ? അത് ഒന്ന് ആദരവോട് കൂടി കൊടുക്കുക, ഒന്ന് ഇല്ലാത്തവർക്ക്, അർഹതയില്ലാത്തവർക്ക് കൊടുക്കുക. 2 തരത്തിൽ. അതും രണ്ടും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. ഇനി ഓം തത് സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധാ സ്മൃതഃ ബ്രഹ്മാണസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ
സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പോ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത് സത്. നിരപേക്ഷ തത്വത്തെ കുറിച്ച് ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്, അതായത് ഭഗവാനെ കുറിച്ച് ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ് ഓം തത് സത് എന്ന് പറയുന്നത്. ഈ വാക്കുകൾ വേദമന്ത്രോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലൊക്കെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ബ്രാഹ്മണന്മാർ ഉരുവിട്ടു പോന്നിരുന്ന വാക്കുകളാണ് എന്ത്? ഓം തത് സത് എന്ന് പറയുന്നത്. ഓം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നാമം, ഭഗവാന്റെ നാമത്തിന് തുല്യമാണ് എന്ത്? ഓം എന്ന് പറയുന്നത്. നമുക്കറിയാം ഭഗവാൻ ഇല്ലാതെ ഒന്നും പൂർണ്ണമാകില്ല അല്ലെ. ഭഗവാനിലൂടെയാണ് എല്ലാം പൂർണ്ണമാക്കുക. ഭഗവാന് നമ്മള് എന്താണ് പറയുക, പഠിക്കും നമ്മള് ലെവൽ 3 എത്തുമ്പോഴേക്കും നമ്മൾ പഠിക്കും. അതൊക്കെ ഈ ഭഗവാനിൽ നിന്ന് എന്തൊക്കെ വന്നിട്ടുണ്ടോ അതെല്ലാം പൂർണ്ണങ്ങളാണ്. പക്ഷെ ഭഗവാൻ എപ്പോഴും പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ എന്താണ് എപ്പോഴും പൂർണ്ണനായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷെ മറ്റുള്ളതൊന്നും എന്തല്ല, പൂർണ്ണങ്ങളല്ല. നമുക്ക് അല്ലെ പൂർണ്ണമായിട്ടുള്ളത് എല്ലാം നമുക്ക് പറയാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഓം നമ ശിവായ എന്ന് പറയുമ്പോൾ നമ്മൾ അതിന്റെ ഫ്രണ്ടിൽ നമ്മൾ എന്ത് പറയുന്നുണ്ട്? ഓം എന്ന് ചേർക്കുന്നുണ്ട് അല്ലെ. ഓം എല്ലാത്തിനും നമ്മൾ ഓം ചേർത്തിട്ടാണ് പറയുന്നത്. ഈ ഓം എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാന്റെ നാമത്തിന് തുല്യം. ഭഗവാൻ തന്നെയാണ് എന്ത്? ഓം എന്ന് പറയുന്നത് എന്ന് പറയണം. ഓം. പിന്നെ തത്ത് എന്ന് വെച്ചാൽ തന്നെ അതീന്ദ്രിയമാകുന്നത്. സത്ത് എന്ന് പറഞ്ഞത് ശാശ്വതമായിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ ഓം തത് സത്ത് എന്ന് പറഞ്ഞാല് നമ്മൾ ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാത്തിലും നമ്മൾ ഓം എന്ന് ചേർത്തിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നമ്മൾ എന്ത് പറയുന്നില്ല? ഓം എന്ന് ചേർക്കുന്നില്ല. കാരണം അത് ഓൾറെഡി എന്താണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതില് ഓമിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ ബാക്കി നമ്മൾ എല്ലാതും ഓം എന്ന് ചേർത്തുകൊണ്ടാണ് ഉരുവിട്ടു പോകുന്നത്. ഓം തത് സത് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പൊ നമ്മള് ചെയ്യുന്ന ഈ പറഞ്ഞ പോലെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ അനുഷ്ഠിക്കുമ്പോ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ എന്ത് വരാം? തെറ്റുകൾ സംഭവിക്കാം. അപ്പൊ ഓം തത് സത് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നതോട് കൂടി എന്താണത്? നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണത്. അപ്പോ ഓം തത് സത് എന്ന് ഉരുവിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാല് അതില് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ നിന്ന് തെറ്റുകള് എന്താണ്? ഭഗവാൻ അർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ എന്ത് പറയാണ്? ഓം തത് സത് എന്ന് ഉരുവിട്ടുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ എന്താണ്? അതില് അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്ന് സംഭവിച്ച പിഴവുകള് അവിടെ ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അത് ഇല്ലാതാകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണ അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ അതീന്ദ്രിയവാദികളിലെ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായിട്ട് ഓം എന്ന വാക്കുകൊണ്ടാണ് എല്ലാവരും എന്ത് ആരംഭിക്കുന്നത്? ഓം എന്ന വാക്കുകൊണ്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയണം. ഇവിടെ പറയുന്നുണ്ട് ഓം തത് വിഷ്ണു പരമം പദം. ഋഗ്വേദം 22:20 വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മളെല്ലാതും തുടങ്ങുന്നത്. ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. താദിത്യാനപി സന്തായ ഫലം യജ്ഞാതപ ക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശ്യം കൂടാതെ തത് എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാതെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുകളൊക്കെ ചെയ്യണം. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഇതിന്റെ ഒക്കെ ഉദ്ദേശം. ഇത്തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി കിട്ടാൻ, ഭഗവാനോട് ആസക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള അതീന്ദ്രിയമായ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു വരുന്നത്. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ
നിരപേക്ഷ തത്വം അതാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ സത്ത് എന്ന വാക്കാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്താണ്? സത്ത് എന്ന് പറഞ്ഞാൽ അത് ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ? സത്ത് അപ്പൊ ശാശ്വതമായിട്ടുള്ളത് ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ നിരപേക്ഷ സ്വഭാവത്തിനനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടും. അപ്പൊ നമ്മള് ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുന്നത് എന്താണ്? നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള വഴികളായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഈ യജ്ഞവും ദാനവും തപസ്സും ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇതെന്തിനാ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്? സാക്ഷാത്കാരം നേടി ഭഗവാന്റെ പ്രസാദം കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഈ പ്രവർത്തികളെല്ലാം തന്നെ യജ്ഞവും ദാനവും തപസ്കർമ്മങ്ങള് ഒക്കെ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ നമ്മൾ എന്ത് വേണം? സത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പൊ ദീക്ഷാ സമയത്ത് പൂണൂല് ധരിക്കുന്ന സമയത്ത് അതൊക്കെ നമ്മൾ 2ാം ജന്മമാണ് ഇതൊക്കെ. അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ എന്ത് പറയും? ഓം തത്സത്ത് എന്ന് മന്ത്രം ജപിക്കും. മന്ത്രം ഉരുവിട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഭഗവാനെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും നമുക്ക് എന്താണ്? ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ പ്രീതി കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണം എന്നാണ് നമ്മുടെ ശാസ്ത്രങ്ങളില് പറഞ്ഞിരിക്കുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസാദിത്യുച്യതേ പാർത്ഥ നച്ച തത്പ്രയത്നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ ഇത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ എങ്ങനെയാണ്? അസത്ത് എന്നാണ് പറയുന്നത്. അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് കൊണ്ട് ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണെന്ന് പറയണം. അപ്പൊ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ചെയ്തത് എന്താണ്? അത് അസത്തായിട്ട് മാറാണത്. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും ഇത്തരം പ്രവർത്തികൾ എങ്ങനെയാണ്? നമുക്ക് നിഷ്പ്രയോജനങ്ങളായിരിക്കും. നമുക്ക് അത് ചെയ്യുന്നത് കൊണ്ട് യാതൊരു ഗുണം ഉണ്ടാവില്ല. യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും നമ്മൾ എന്തൊക്കെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് അതുകൊണ്ടൊന്നും യാതൊരു ഫലവും കിട്ടാൻ പോണില്ല. എങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യപ്പെടുന്നത് വിശ്വാസം കൂടാതെ നമ്മൾ ചെയ്യുന്നത് അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. മനസ്സിലായോ നമ്മളെ ഇന്നത്തെ 17ാമത്തെ അധ്യായം? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ശ്ലോകം 1 ഭഗവാനോട് അർജുനൻ ചോദിക്കുന്ന ചോദ്യം എന്തായിരുന്നു? ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? എന്താണെന്നല്ലേ? ഭഗവാൻ ശ്രദ്ധ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? വിശ്വാസം. ശ്ലോകം 4 എന്തിനെ കുറിച്ചാ പറയുന്നത്? സാത്വികരായവർ ദേവന്മാരെ, രജോഗുണമുള്ളവർ അസുരന്മാരെ, തമോഗുണമുള്ളവർ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു അല്ലെ? ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങൾ എങ്ങനെയാ പറഞ്ഞത്? സാത്വികർക്കായിട്ട് ദീർഘായുസ്സുള്ള ഭക്ഷണങ്ങൾ, പ്രീതി നൽകുന്ന ഭക്ഷണങ്ങൾ, സാത്വികര് ശരീരത്തിന് ഗുണം കിട്ടുന്ന നമുക്ക് അധികം കുഴപ്പമൊന്നുമില്ലാത്ത സാത്വികരായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. രാജസികത്തിലുള്ളവരോ ഭയങ്കര പുളി, ഉപ്പ്, കടുത്ത ചൂട്, ആഹാരപദാർത്ഥങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെടും. താമസിക സ്വഭാവത്തിലുള്ളവര് 3 മണിക്കൂർ മുന്നേ പാകം ഭക്ഷണം ഉച്ചിഷ്ടമൊക്കെയാണ് താമസിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല നമ്മൾ ഏത് കാറ്റഗറിയാന്ന്. അടുത്തത്
ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം, ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം എങ്ങനെയാണ് പറഞ്ഞത്? ഫലം ഉദ്ദേശിക്കാതെ യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധയും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കുന്ന ചെയ്യുന്നത് സാത്വികമായ യജ്ഞം. ഇനി അടുത്തത് രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസത്തില്. രാജസികം. താമസികം വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൊടുക്കാതെയും ചെയ്യുന്നതാണ് തമോ ഗുണത്തിലുള്ള താമസികത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. ഇനി തപസ് അല്ല, ദാനം അല്ലെ. ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം എങ്ങനെയാണ്? ബ്രാഹ്മണന്മാർക്ക് മാതാപിതാക്കളെ അല്ല, ആരാധിക്കാൻ. ദാനം പറയുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ഈ 3 തരം ദാനങ്ങളല്ലേ പറയുന്നത്? ഒന്ന് സാത്വികമായിട്ടുള്ള ദാനം എന്നാണ്, ഫലം ആഗ്രഹിക്കാതെ. നമ്മള് ഫലം ആഗ്രഹിക്കാതെ. എവിടെയാണ് ദാനത്തിനെ കുറിച്ച് പറയുന്നത്? ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതാണ് തപസ്. രാജസികമായിട്ടുള്ള ദാനം ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ നൽകുന്നത് രാജസികം. താമസികമായിട്ടുള്ളത് ഉചിതമല്ലാത്ത കാലത്തും അരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് അനർഹമായവർക്ക്, അതായത് അർഹതയില്ലാത്തവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടുകൂടി നൽകപ്പെടുന്നതുമാണ്. ആദരം കൂടാതെ അവജ്ഞയോടെ ആർക്കാണ് നൽകുന്നത്? ഉള്ളവർക്ക് നൽകുന്നത്. 2 തരത്തിലുള്ളവരെ കുറിച്ച് പറയുന്നത്. ഒന്ന് അനർഹരായ വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം, പിന്നെ ആദരം കൂടാതെ അർഹതയുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം. 2 തരത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത് രണ്ടും താമസികാണ് പറയുന്നത്. പിന്നെ തപസ്സുകൾ, 3 തരം തപസ് ഏതൊക്കെയാണ്? തപസ് ആധ്യാത്മിക വിശ്വാസത്തോടും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു ചെയ്യുന്നതാണ് സാത്വികത്തിലുള്ള തപസ്. ഓക്കെ. മറ്റേതോ രാജസികം? ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ്സാണ് രാജസികം. താമസികം മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ടോ അന്യരെ പരിക്കേൽപ്പിച്ചുകൊണ്ടോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യപ്പെടുന്നതാണ് താമസികം തപസ്. ഇനി 3 തപസ്സുകൾ നമ്മൾ പറഞ്ഞു. വേറെ ഏതൊക്കെയാണ്? ശാരീരികം, മാനസികം, വാഗ്മയ. ശാരീരിക തപസ് എന്ന് പറഞ്ഞിട്ട് ശാരീരിക, മാനസികം, വാഗ്മയ. ശാരീരിക തപസ് ഭഗവാനെ, പിന്നെ ഇവരെ ബഹുമാനിക്കുക അല്ലെ? ക്ഷമ അല്ലെ, ക്ഷമ, പിന്നെ അഹിംസ, ഇതൊക്കെ വരുന്നത് എന്തിലാണ്? ശാരീരിക തപസ്സിൽ വരുന്നത്. ശുചിത്വം. ഓക്കെ. അടുത്തത് മാനസിക തപസ് എന്ന് പറയുമ്പോ എന്താണ്? ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ വരുന്നത് മാനസികമായ തപസ്. വാഗ്മയ തപസ് സത്യമായിരിക്കണം, കേൾക്കുന്നവർക്ക് പ്രചോദനം ഉള്ളതായിരിക്കണം. മന്ത്രോച്ചാരണം, വേദമന്ത്രോച്ചാരണം ഒക്കെ എന്തിൽ വരും? വാഗ്മയ തപസ്സിൽ വരും അല്ലെ? പറയുന്ന സത്യം പറയണം. ആ പറയുന്ന സത്യം മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം. ഇപ്പൊ നമ്മളൊരു കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ അത് ഒന്നിലേക്ക് കേൾക്കുന്ന ആൾക്ക് ഗുണം ഉണ്ടാവണം, അല്ലെങ്കിൽ പറയുന്ന വ്യക്തിക്ക് ഗുണം ഉണ്ടാവണം. ആർക്കും ഗുണമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതാണ് എന്തിൽ വരുന്നത്? വാഗ്മയ തപസ്സിൽ വരുന്നത്. പിന്നെ സത്യം പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന സത്യങ്ങൾ പറയാൻ പാടില്ല. ഇപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് ഒരു രോഗി ഇപ്പൊ മരിക്കും, ആ ഡോക്ടർ സത്യം പറയണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അല്ലെ? അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ എന്ത് പറയേണ്ടി വരും? നമ്മള് ആ രോഗിയെയും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ പറയാനായിട്ട്. അല്ലെ? നമ്മൾ പറയോ അതെ ഇപ്പൊ നിങ്ങൾ മരിക്കൂട്ടോ എന്ന് പറയൂ ഡോക്ടർ? അങ്ങനെ പറയാൻ പാടില്ല. അതെന്തിൽ വരുന്നതാണ്? അപ്പൊ അവിടെ നമ്മൾ ആ സത്യം പറയുമ്പോ എന്താണ് ചിന്തിക്കേണ്ടത്? മറ്റുള്ളവർക്ക് അതുകൊണ്ട് പ്രയാസം ഉണ്ടാകരുത്. അത്തരത്തിലുള്ള സത്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ അത് വാഗ്മയ തപസ്സില് വരുന്നതാണ്. ഓം തത്സത് എന്ന് എന്തിനെ സൂചിപ്പിക്കുകയാണ്? ഭഗവാനെ. ഓം തത്സത് ഭഗവാനെ.
ഭഗവാന് സൂചിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ചെയ്യുന്നതില് തെറ്റുകളോ പിഴവുകളോ വന്നു കഴിഞ്ഞാല് ഓം തത്സത്ത് എന്നൊരു വിടുന്നത് കൊണ്ടത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ കുറവുകളെല്ലാം ഇല്ലാതാകാണ് ചെയ്യുന്നത് അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഓം തത്സത്ത് എന്നൊരു വിട്ടുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എല്ലാ കർമ്മങ്ങളും പ്രവർത്തികളും ഒക്കെ ചെയ്യേണ്ടത്. ശ്ലോകം 28 എന്തിനെ കുറിച്ചാ പറയുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും തപസ്സും അസത്ത് എന്ന് പറയുന്നു. അതെ, അതായത് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് വിശ്വാസത്തോടെ ചെയ്യുന്നതിനെ കുറിച്ചാണ് അല്ലെ. ഇനി 28ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വാസം ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? അത്